Hi friends, PSC Quick Guide in the Pudhiyoru video ilekku ellavarkkum swagatham. Kerala Navodhanathil ninnulla valare pradhanapetta chila questions aanu innathe video il discuss cheynathu. Idile oru question polum miss cheyyathe ellavarum padikkan shramikku. Idu pole kooduthal videos labhikkan njangalude channel subscribe cheyan marakkalle. Subscribe cheyyumbol bell button press cheythu all enna option koodi select cheythal njangal videos upload cheyyumbol ningalkku notifications labhikkunnathaanu. Questions and the can no come. Kerala Navodhanathinte Pidavayi Ariyappedunnathu Srinarayana Guru. Srinarayana Guruvinte Janmasthalam Chembazhanthiyilanu Srinarayana Guru Janichathu. Ini Addeham Janicha date orthu vekka 1856 August 20th Chembazhanthiyil 1856 August 20th Srinarayana Guru Janichathu Janmagriham Vayalvaram Veedu Sangadichu Shaktaraguvanum Vidya Kondu Prabuddharaguvanum Keraliya Samuhathe Upadeshicha Samuhacharyan Srinarayana Guru Oru Jathi Oru Matham Oru Daivam Manushyane Enna Sandesham Nalgiyathu Srinarayana Guru Aanu Ee Sandesham Nalgiyathu ജാതി ചോദിക്കരുത് പറയരുത് ചിന്തിക്കരുത് എന്ന ഉപദേശം നൽകിയത് ശ്രീനാരായണ ഗുരുവാണ് ഇങ്ങനെ ഉപദേശം നൽകിയത് മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി ഇത് ആരുടെ സന്ദേശമാണ് ആൻസർ ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം പ്രചരിപ്പിച്ച പത്രം ആൻസർ കേരള കൗമുദി മഹർഷി ശ്രീനാരായണ ഗുരു എന്ന പുസ്തകം രചിച്ചത് T. Bhaskaranana Maharshi Srinarayana Guru enna pustakam rechichathu. Srinarayana Guruvine kurichulla mattu chila rachanakalanu Guru, Narayana Guru Swami, Gurudeva Karnamrutham eniva. Appo idile Guru rechichathu K. Surendranana, Narayana Guru Swami rechichathu M. K. Sanu, Gurudeva Karnamrutham enna kriti rechichathu Kilimanur Keshavan. Appo onnukoodi parayam Maharshi Srinarayana Guru enna pustakam rechichathu T. Bhaskaran. Guru K. Surendran, Narayana Guru Swami, M. K. Sanu, Gurudeva Karnamrutham, Kilimanur Keshavan. Yuga Purushan enna cinema, Arude Jeevithathe Adisthanamaki Nirmichathaanu. Srinarayana Guruvinte Jeevithathe Adisthanamaki Nirmicha cinemayanu Yuga Purushan. Ithinte Samvidhayakan R. Sukumaran aanu. Srinarayana Guru Shiva Pradishtha Nadathiya Sthalam. Aruvipurathaanu Srinarayana Guru Shiva Pradishtha Nadathiyathu. 1888 Srinarayana Guru Shiva Pradishtha Nadathiyathu. Aruvipuram Shiva Pradishtha Aruvipuram Viplavam enna perilanu ariyappedunnathu. Srinarayana Dharma Paripalana Yogam athayathu SNDP sthapithamaya varsham 1903 SNDP sthapithamayathu. Ini correct date chodikkukayanengil 1903 May 15 SNDP sthapithamayathu. SNDP യുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവാണ് ആദ്യത്തെ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപു ആയിരുന്നു അതുപോലെ ആദ്യത്തെ സെക്രട്ടറി കുമാരൻ ആശാൻ ആയിരുന്നു ഒന്നുകൂടെ പറയാം SNDP ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായത് 1903 മെയ് 15ാം തീയതിയാണ് ഇതിന്റെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു ആദ്യത്തെ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപു ആയിരുന്നു ആദ്യത്തെ സെക്രട്ടറി കുമാരനാശാൻ രൂപീകരണ സമയത്തെ SNDP യുടെ മുഖപത്രം വിവേകോദയം മാസികയായിരുന്നു രൂപീകരണ സമയത്തെ SNDP യുടെ മുഖപത്രം ഇതിന്റെ സ്ഥാപകൻ കുമാരനാശാൻ ആയിരുന്നു 1904 വിവേകോദയം മാസിക ആരംഭിച്ചത് യോഗനാദമാണ് ഇപ്പോഴത്തെ SNDP യുടെ മുഖപത്രം ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം 1913 ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം 1924 ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയത് വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന സന്ദേശം ശ്രീനാരായണ ഗുരു നൽകിയത് ആലുവയിലെ സർവമത സമ്മേളനത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവിന്റെ സമാധിസ്ഥലം ശിവഗിരിയാണ് ശ്രീനാരായണ ഗുരുവിന്റെ സമാധിസ്ഥലം ശിവഗിരിയുടെ പഴയ പേര് കുന്നിൻപുറം എന്നായിരുന്നു 1928 സെപ്റ്റംബർ 20ാം തീയതിയാണ് അദ്ദേഹം സമാധിയായത്
തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി 1967 ആഗസ്റ്റ് 21-ാം തീയതിയാണ് തപാൽ സ്റ്റാമ്പിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. ഇനി മറ്റൊരു രാജ്യത്തിന്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണെന്ന് ചോദിച്ചാലും ശ്രീനാരായണ ഗുരുവാണ്. ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അതുപോലെ നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയും ശ്രീനാരായണ ഗുരുവാണ്. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഏത്? തിരുവനന്തപുരത്തെ വെങ്ങാനൂരാണ് അയ്യങ്കാളി ജനിച്ചത്. ഇനി ജനിച്ച ദിവസം 1863 ആഗസ്റ്റ് 28-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ പണിമുടക്ക് സമരം നയിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിപ്പിക്കപ്പെടുന്നത് അയ്യങ്കാളിയാണ്. ഹരിജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രക്ഷോഭം സംഘടിപ്പിച്ച നേതാവ് അയ്യങ്കാളിയാണ്. ഹരിജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രക്ഷോഭം സംഘടിപ്പിച്ചത് വില്ലുവണ്ടി സമരം എന്നാണ് ഈ പ്രക്ഷോഭം അറിയപ്പെടുന്നത്. ഇനി ഈ വില്ലുവണ്ടി സമരം നടന്ന വർഷം 1893. PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ് സാധുജന പരിപാലന സംഘം ആരംഭിച്ച വർഷം. 1907 സാധുജന പരിപാലന സംഘം ആരംഭിച്ചത്. ഇത് ആരംഭിച്ച നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്. ഇനി ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം. സാധുജന പരിപാലിനിയായിരുന്നു സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമാണ് സാധുജന പരിപാലിനി. ഇനി ഇതിന്റെ പേര് പിന്നീട് പുലയ മഹാസഭ എന്നാക്കി മാറ്റി. ആ വർഷം കൂടി അറിഞ്ഞിരിക്കുക 1938. അപ്പൊ 1907 അയ്യങ്കാളി സാധുജന പരിപാലന സംഘം ആരംഭിച്ചു. ഇതിന്റെ മുഖപത്രം സാധുജന പരിപാലിനി. ഇതായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം. ഇതിന്റെ പേര് പുലയ മഹാസഭ എന്ന് 1938 ആക്കി. 1914 കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സമരം നയിച്ച വ്യക്തി. ആൻസർ അയ്യങ്കാളി. 1915 കല്ലുമാല സമരം നടന്ന സ്ഥലം. പെരിനാട് വെച്ചാണ് 1915 കല്ലുമാല സമരം നടന്നത്. അപ്പൊ പെരിനാട്ട് ലഹള എന്ന പേരിലും ഈ കല്ലുമാല സമരം അറിയപ്പെടുന്നുണ്ട്. ആരാണ് ഈ കല്ലുമാല സമരം നടത്തിയ നേതാവ്? അയ്യങ്കാളി. ഊരൂട്ടമ്പലം ലഹളയുടെ നേതാവ് അയ്യങ്കാളിയാണ്. ഊരൂട്ടമ്പലം ലഹളയുടെ നേതാവ്. പുലയ ലഹള, 90-ാം ആണ്ട് ലഹള എന്നീ പേരുകളിലും ഈ ഊരൂട്ടമ്പലം ലഹള അറിയപ്പെടുന്നു. 1915 ഇത് നടന്നത്. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ച മഹാനാര്? ഗാന്ധിജിയാണ് അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. 1937 അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ചത്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അപ്പൊ ഗാന്ധിജിയാണ് അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ച വർഷം 1937. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചു. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം 1853 ആഗസ്റ്റ് 25-ാം തീയതിയാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ഈ ആഗസ്റ്റ് 25-ാം തീയതി സംസ്ഥാന ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലെ കൊല്ലൂരിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിന്റെ പേരുകൂടെ ഓർത്തുവെക്കുക, ഉള്ളൂർ കോട്ട് വീട്. 1853 ആഗസ്റ്റ് 25-ാം തീയതിയാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ഈ ആഗസ്റ്റ് 25 സംസ്ഥാന ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. അപ്പൊ ആരുടെ ജന്മദിനത്തിലാണ് സംസ്ഥാന ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിവസമാണ്. ഇനി തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലെ കൊല്ലൂരിലാണ് അദ്ദേഹം ജനിച്ചത്. ജന്മഗൃഹത്തിന്റെ പേര് ഉള്ളൂർ കോട്ട് വീട്. ചട്ടമ്പി സ്വാമികളുടെ കുട്ടിക്കാലത്തെ പേര്. കുഞ്ഞൻ പിള്ള എന്നായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം. അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള പേര് അയ്യപ്പൻ എന്നായിരുന്നു. ഇനി ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പേരുകളാണ്, അദ്ദേഹം അറിയപ്പെട്ടിരുന്ന പേരുകളാണ് സർവവിദ്യാധിരാജ, ഷൺമുഖദാസൻ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നിവ. അതുപോലെ
കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നും ചട്ടമ്പി സ്വാമികൾ അറിയപ്പെട്ടിരുന്നു. അപ്പൊ ഒന്നുകൂടെ പറയാം, ചട്ടമ്പി സ്വാമികളുടെ കുട്ടിക്കാലത്തെ പേര് കുഞ്ഞൻ പിള്ള എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നായിരുന്നു. സർവവിദ്യാധിരാജ, ഷൺമുഖദാസൻ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നീ പേരുകളിലും ചട്ടമ്പി സ്വാമികൾ അറിയപ്പെട്ടിരുന്നു. ചട്ടമ്പി സ്വാമികൾ പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം, നായർ സമുദായത്തിലാണ് ചട്ടമ്പി സ്വാമികൾ പരിഷ്കരണ പ്രവർത്തനം നടത്തിയത്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെ കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞത്. 1892 ചട്ടമ്പി സ്വാമികൾ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത്. പന്മന ആശ്രമം ആരുമായി ബന്ധപ്പെട്ടതാണ്? ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമാണ് പന്മന ആശ്രമം. കൊല്ലം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1924 May 5 ചട്ടമ്പി സ്വാമികൾ സമാധിയായത്. ചട്ടമ്പി സ്വാമികളോടുള്ള ആദര സൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ആൻസർ 2014 April 30. നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കാൻ യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്തതാര്? വി.ടി. ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്തത്. 1908 January 31 യോഗക്ഷേമ സഭ രൂപം കൊണ്ടത്. ഇതിന്റെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതായിരുന്നു. ഇതിന്റെ മുഖപത്രം മംഗളോദയം. ഇപ്പൊ വി.ടി. ഭട്ടതിരിപ്പാട് ആണ് യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്തത്. രൂപം കൊണ്ട ദിവസം 1908 January 31. മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക, മുഖപത്രം മംഗളോദയം. നമ്പൂതിരി യുവജന സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ വി.ടി. ഭട്ടതിരിപ്പാട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഗ്രന്ഥം രചിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഗ്രന്ഥം രചിച്ചത്. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ ഏത്? കണ്ണീരും കിനാവും. യാചനയാത്ര നയിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ് യാചനയാത്ര നയിച്ചത്. 1931 യാചനയാത്ര വി.ടി. ഭട്ടതിരിപ്പാട് നയിച്ചത്. തൃശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെയായിരുന്നു അദ്ദേഹം യാചനയാത്ര നടത്തിയത്. 7 ദിവസമാണ് ഈ യാത്ര നീണ്ടുനിന്നത്. അപ്പൊ 1931 തൃശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെ വി.ടി. ഭട്ടതിരിപ്പാട് യാചനയാത്ര നയിച്ചു. 7 ദിവസമാണ് ഈ യാചനയാത്ര നീണ്ടുനിന്നത്. എന്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിക്കപ്പെട്ടത്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ സംഘടിപ്പിച്ചത്. വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് അദ്ദേഹം സവർണജാഥ നയിച്ചത്. മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് എന്തായിരുന്നു? നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ സമുദായ ഭൃത്യജന സംഘം എന്നായിരുന്നു. ഗോഖലയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മോഡലിൽ നിർമ്മിച്ച സംഘടനയാണ് NSS അഥവാ നായർ സർവീസ് സൊസൈറ്റി. 1914 October 31 ഇത് രൂപം കൊണ്ടത്. ഇതിന്റെ ആസ്ഥാനം കോട്ടയത്തിലെ പെരുന്നയിലാണ്. ഇപ്പൊ ആദ്യത്തെ സെക്രട്ടറി മന്നത്ത് പത്മനാഭനായിരുന്നു. ആദ്യത്തെ പ്രസിഡന്റ്, NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പനായിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ് എന്നും എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മന്നത്ത് പത്മനാഭനാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ. ആദ്യ പേര് നായർ സമുദായ ഭൃത്യജന സംഘം. ഗോഖലയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ സ്ഥാപിച്ച സ്ഥാപനമാണ്, സംഘടനയാണ് NSS. 1914 October 31 ഇത് രൂപം കൊണ്ടത്. കോട്ടയത്തിലെ പെരുന്നയിലാണിത് ഇതിന്റെ ആസ്ഥാനം. ആദ്യത്തെ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പൻ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത്? മന്നത്ത് പത്മനാഭനാണ് കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത്. ഇങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. അതുപോലെ ഭാരത കേസരി എന്ന പേരിലും മന്നത്ത് പത്മനാഭൻ അറിയപ്പെടുന്നു.
Ayrathi Tolayrathi Ambati Ombadilana Bharatha Kesari and a Bahumadi at the Hatine Lebichad. Apolate Rashtrapati Doctor Rajendra Prasadilinana Bharatha Kesari Bahumadi at the Hatine Lebichad. Ponoda Pariam Manath Patminaban Keralatile Madan Mohan Malavya and Ariapadno Engina Dehate Visheshipichad Sardar KM Panikirana Bharatha Kesari Bahumadi Ayrathi Tolayrathi Ambati Ombadil Rashtrapati Doctor Rajendra Prasadilina Lebichu. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യൂ അതുപോലെ ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും ബൈ താങ്ക്യൂ